കേരളയിലേക്ക് സ്വാഗതം. മദ്യപാനത്തിനിടെ 60-കാരനെ കൊലപ്പെടുത്തിയ സുഹൃത്തുക്കൾ അറസ്റ്റിൽ. കണ്ണനെല്ലൂർ മുട്ടക്കാവ് വടക്കേടത്ത് വീട്ടിൽ ഷൌക്കത്തലിയാണ് കൊല്ലപ്പെട്ടത്. അഞ്ചലിലെ ആളൊഴിഞ്ഞ പുരയിടത്തിലെ പൊട്ടക്കിണറ്റിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ ഷൈജു, അനീഷ് എന്നിവരാണ് പിടിയിലായത്. സംഭവത്തെ കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: കഴിഞ്ഞ മാസം 28-ന് കാടക്കോഴികളെ വാങ്ങാനെന്ന് പറഞ്ഞ് പ്രതികൾ ഷൌക്കത്തലിയെ വിളിച്ചുകൊണ്ടുവരികയായിരുന്നു. അന്ന് രാത്രിയോടെ ഷൈജുവിന്റെ വീട്ടിൽ വെച്ച് മദ്യപിച്ചുണ്ടായ വഴക്ക് കൊലപാതകത്തിൽ കലാശിച്ചു. കൊലപാതകത്തിന് ശേഷം പ്രതികൾ ഇരുവരും ചേർന്ന് മൃതദേഹം വീട്ടിൽ നിന്നും 3/4 കിലോമീറ്റർ അകലെയുള്ള ആളൊഴിഞ്ഞ റബ്ബർ തോട്ടത്തിലെ കിണറ്റിൽ ഉപേക്ഷിച്ചു എന്നാണ് നിഗമനം. ഷൌക്കത്തലിയുടെ മകൻ നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിൽ സുഹൃത്തുക്കളെ തുടർച്ചയായി ചോദ്യം ചെയ്തതിലൂടെയാണ് കൊലപാതകം പുറത്തറിഞ്ഞത്. അതേസമയം ഈ അടുത്ത കാലത്ത് കൊല്ലത്ത് സമാന രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന മൂന്നാമത്തെ കൊലപാതകമാണിത്. നേരത്തെ ചവറയിലും അഞ്ചലിലുമാണ് 2 കൊലപാതകങ്ങൾ നടന്നത്. മദ്യപിച്ചിരുന്ന സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ സംഘർഷമാണ് അവിടെയും കൊലപാതകങ്ങളിൽ കലാശിച്ചത്. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ് കേരള. പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ പ്രതികൾക്കായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകി. പത്തനംതിട്ട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2-ലാണ് 10 ദിവസത്തേക്ക് കസ്റ്റഡി അപേക്ഷ നൽകിയത്. കേസിന്റെ അന്വേഷണ പുരോഗതി IG ഹർഷിത അട്ടലൂരി വിലയിരുത്തി. പോപ്പുലർ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ റിമാൻഡിൽ കഴിയുന്ന റോയ് ഡാനിയൽ, ഭാര്യ പ്രഭാ തോമസ്, മക്കളായ റിനു മറിയം തോമസ്, റിയ ആൻഡ് തോമസ് എന്നിവർക്കായാണ് പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകിയത്. കേസിന്റെ മുന്നോട്ടുള്ള അന്വേഷണത്തിന് പ്രതികളെ കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. കേരളത്തിനകത്തും പുറത്തുമായി 2,000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇതിനാധാരമായ രേഖകൾ പോപ്പുലർ ഫിനാൻസിന്റെ കോന്നി വകയാറുള്ള ആസ്ഥാനത്ത് നിന്ന് പോലീസ് കണ്ടെത്തി. പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ചാൽ തട്ടിപ്പ് നടന്നുവെന്ന് സംശയിക്കുന്ന ബ്രാഞ്ചുകളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ജില്ലാ പോലീസ് മേധാവിയുമായും അന്വേഷണ ഉദ്യോഗസ്ഥരുമായും കേസിന്റെ മേൽനോട്ടം വഹിക്കുന്ന ദക്ഷിണ മേഖല IG ഹർഷിത അട്ടല്ലൂരി വീഡിയോ കോൺഫറൻസ് വഴി അന്വേഷണ പുരോഗതി വിലയിരുത്തി. പ്രതികളെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം IG പത്തനംതിട്ടയിലെത്തും. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ് കേരള. ബാംഗ്ലൂർ മയക്കുമരുന്ന് കേസ് തെന്നിന്ത്യയിലെ പ്രമുഖ താരങ്ങളിലേക്ക് നീങ്ങുന്നതായി റിപ്പോർട്ട്. സിനിമാ രംഗത്തും സംഗീത രംഗത്തുമുള്ള പ്രമുഖർ നിരീക്ഷണത്തിലാണെന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട് കന്നഡയിലെ പ്രമുഖ താരം രാഗിണി ദ്വിവേദിയെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നടിക്ക് പോലീസ് നോട്ടീസ് അയച്ചു. ലഹരി റാക്കറ്റുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് കന്നഡ സിനിമാ രംഗത്തെ ചില പ്രമുഖരുടെ വിവരങ്ങൾ ചലച്ചിത്ര സംവിധായകൻ ഇന്ദ്രജിത് ലങ്കേഷ് കഴിഞ്ഞ ദിവസം പോലീസിന് കൈമാറിയിരുന്നു. അതിന് പിന്നാലെയാണ് രാഗിണിയെ വിളിപ്പിച്ചത്. കന്നഡയിലെ മുൻനിര നടിയും മോഡലുമാണ് രാഗിണി. മയക്കുമരുന്ന് ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് നടിക്കെതിരെ നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിന്റെ സഹോദരനാണ് ഇന്ദ്രജിത്ത്. സീരിയൽ നടി അനിഘയാണ് മയക്കുമരുന്ന് കേസിലെ 1-ാം പ്രതി. അനൂപ് മുഹമ്മദ് 2-ാം പ്രതിയാണ്. അനിഘയിൽ നിന്നും കണ്ടെടുത്ത ഡയറിയിലും 15 നടീനടന്മാരുടെ പേരുകളുണ്ട്. ഇവരും സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. അനൂപ് മുഹമ്മദ് ഹയാത്ത് എന്നു പേരുള്ള റെസ്റ്റോറന്റ് നടത്തിയിരുന്ന കമ്മനഹള്ളി ലഹരിമരുന്ന് മാഫിയയുടെ പ്രധാന കേന്ദ്രമാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്ന് സ്റ്റുഡന്റ് വിസയിലോ ബിസിനസ് വിസയിലോ ബാംഗ്ലൂരിൽ എത്തുന്ന ഒട്ടേറെ പേർ വിസ കാലാവധി കഴിഞ്ഞും ഇവിടെ തുടരാറുണ്ട്. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ് കേരള. രാജ്യത്ത് 118 ചൈനീസ് ആപ്പുകൾ നിരോധിച്ചതിന് പിന്നാലെ കളിപ്പാട്ട ഇറക്കുമതി വിലക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിൽ. ചൈനയുടെ പ്രകോപനത്തിന് പിന്നാലെ അതിർത്തിയിൽ സേനയെ വിന്യസിച്ചിട്ടുണ്ട് ഇന്ത്യ. പാങ്കോങ് സോ തടാകത്തിന്റെ വടക്കൻ തീരമായ ഫിംഗർ 4 വരെ ഇന്ത്യ പൂർണ്ണ നിയന്ത്രണത്തിലാക്കി. അതേസമയം നിയന്ത്രണ രേഖ കടന്നത് ഇന്ത്യയാണെന്ന് ചൈന ആവർത്തിക്കുകയാണ്. ഇന്ത്യൻ സൈനിക നീക്കങ്ങളിൽ ചൈനയ്ക്ക് അതൃപ്തിയുണ്ട്. ഇതിനു പുറമെയാണ് PUBG അടക്കം 118 ചൈനീസ് ആപ്പുകളെ നിരോധിച്ചത്. ഇതോടെ നിരോധിച്ച ആപ്പുകൾ 224 ആയി. കൂടുതൽ മേഖലയിൽ ചൈനീസ് കമ്പനികളെ നിരോധിക്കാനും ചൈനീസ് കളിപ്പാട്ടങ്ങളുടെ ഇറക്കുമതി നിർത്താനുമുള്ള ശുപാർശകൾ സർക്കാർ പരിഗണനയിലുണ്ട്. നിലവിൽ തടാകത്തിന്റെ വടക്കൻ തീരമായ ഫിംഗർ 4 സൈനിക നിയന്ത്രണത്തിലായിരിക്കെയാണ്. ഫിംഗർ 4-നും 8-നും ഇടയിൽ ചൈനയ്ക്ക് ആധിപത്യമുണ്ട്. പ്രശ്നപരിഹാരത്തിനായി ബ്രിഗേഡ് കമാൻഡർ തല ചർച്ച 3 ദിവസം പിന്നിട്ടിട്ടും പുരോഗതി ഉണ്ടായിട്ടില്ല. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ സമ്മേളനത്തിനായി പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ് മോസ്കോയിൽ എത്തിയെങ്കിലും ചൈനീസ് പ്രതിനിധിയുമായി ചർച്ച നടത്തിയില്ല. എന്നാൽ വിദേശകാര്യമന്ത്രി S. ജയശങ്കർ സമ്മേളനത്തിനായി എത്തുമ്പോൾ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്യിയുമായി ചർച്ച നടത്തിയേക്കുമെന്നാണ് സൂചന. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ് കേരള. സംസ്ഥാനത്ത് പരിശോധന നടത്തുന്നവരിൽ 15-ൽ 1 ആൾക്ക് കോവിഡ് കണ്ടെത്തുന്നുവെന്ന് കണക്കുകൾ. അവധി ദിവസങ്ങളുടെ ആലസ്യത്തിൽ പരിശോധനകളുടെ എണ്ണം കുത്തനെ കുറഞ്ഞു. സംസ്ഥാനത്തെ ഔദ്യോഗിക മരണസംഖ്യ 300 കടന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പ് യോഗം ചേർന്നിട്ട് 3 ആഴ്ചയായി.
കോവിഡ് വ്യാപനത്തിന്റെ നിർണായക ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് സംസ്ഥാനം. 2% നിന്ന് പോസിറ്റിവിറ്റി റേറ്റ് 7% വരെ ഉയർന്നു. ജൂണിൽ പരിശോധന നടത്തുന്ന 42 ഒരാൾക്കും ജൂലൈയിൽ 20 ഒരാൾക്കും എന്ന കണക്കിലായിരുന്നു കോവിഡ് കണ്ടെത്തിയിരുന്നത്. ഇന്നലത്തെ കണക്കനുസരിച്ച് 15 ഒരാൾ പോസിറ്റീവ് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. 28 പരിശോധനകളുടെ എണ്ണം 41,000 കടന്നപ്പോൾ 2,543 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. പിന്നീട് പരിശോധനകളുടെ എണ്ണം ദിവസവും കുറഞ്ഞ് ചൊവ്വാഴ്ച 14,000 താഴ്ന്നു. ഇന്നലെ 23,000 ഉയർന്നിട്ടുണ്ട്. പരിശോധനകൾ കുറവെങ്കിലും രോഗബാധിതരുടെ എണ്ണം 1,000 മുകളിൽ തുടരുന്നു. 55% മരണങ്ങൾ മാത്രമേ കണക്കിൽ ഉൾപ്പെടുത്തുന്നുള്ളൂവെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. കൂടുതൽ പരിശോധന നടത്തിയാലേ യഥാർത്ഥ അവസ്ഥ തിരിച്ചറിയാനാകൂ എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ മാസം പകുതിയോടെ രോഗബാധ മൂർധന്യത്തിലെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. ഓണത്തിരക്കിനോടനുബന്ധിച്ച് രൂപപ്പെടാനിടയുള്ള പുതിയ ക്ലസ്റ്ററുകൾ നിയന്ത്രിക്കാനായാൽ മാസാവസാനത്തോടെ രോഗബാധ നിരക്ക് കുറഞ്ഞു തുടങ്ങുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിഗമനം. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ് കേരള. പത്തനംതിട്ട ചിറ്റാറിൽ വനംവകുപ്പ് കസ്റ്റഡിയിൽ മരിച്ച മത്തായിയുടെ മൃതദേഹം ശനിയാഴ്ച സംസ്കരിക്കും. വെള്ളിയാഴ്ച മൃതദേഹം വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യും. CBI കേസ് ഏറ്റെടുത്തതിനെ തുടർന്നാണ് നടപടി. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ 3 ഫോറൻസിക് ഡോക്ടർമാരുടെ സംഘമാണ് റീപോസ്റ്റ്മോർട്ടം നടത്തുക. ഒരു മാസം നീണ്ടുനിന്ന പ്രതിഷേധത്തിനൊടുവിലാണ് വനംവകുപ്പ് കസ്റ്റഡിയിൽ ഇരിക്കെ മരിച്ച മത്തായിയുടെ മൃതദേഹം സംസ്കരിക്കാൻ കുടുംബം തീരുമാനമെടുത്തിരിക്കുന്നത്. നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്ന മൃതദേഹം പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കും. ശനിയാഴ്ച രാവിലെ 9 വടശ്ശേരിക്കര അരീക്കക്കാവിലെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പൊതുദർശനത്തിന് ശേഷം 1:30 ശുശ്രൂഷകൾ ആരംഭിക്കും. 3:30 കുടപ്പനക്കുളം സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ ശവസംസ്കാരം നടക്കും. ആരോപണ വിധേയരായ വനപാലകരെ അറസ്റ്റ് ചെയ്യാതെ മൃതദേഹം സംസ്കരിക്കില്ലെന്ന നിലപാടെടുത്ത കുടുംബം കേസ് CBI ഏറ്റെടുത്തതോടെയാണ് നിലപാടിൽ അയവ് വരുത്തിയത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി മത്തായിയുടെ മൃതദേഹം 38 ദിവസമായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കേസ് CBIക്ക് വിട്ടതോടെ മൃതദേഹം സംസ്കരിക്കാൻ ബന്ധുക്കൾ തയ്യാറായിരുന്നു. ഇതിനിടയിലാണ് CBI റീപോസ്റ്റ്മോർട്ടത്തിന് തീരുമാനിച്ചത്. മത്തായിയുടെ മരണത്തിൽ ചൊവ്വാഴ്ച CBI FIR രജിസ്റ്റർ ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ് കേരള. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിഗത ട്വിറ്റർ അക്കൗണ്ട് ഹാക്ക് ചെയ്തു. മോദിയുടെ വ്യക്തിഗത വെബ്സൈറ്റുമായി ലിങ്ക് ചെയ്തിരുന്ന ട്വിറ്റർ അക്കൗണ്ടാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ പേരിൽ ബിറ്റ്കോയിൻ വഴി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കണമെന്നാവശ്യപ്പെടുന്ന ട്വീറ്റുകൾ മോദിയുടെ ട്വിറ്റർ പേജിൽ വരികയും ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ട്വിറ്റർ അക്കൗണ്ട് താൽക്കാലികമായി മരവിപ്പിക്കുകയുമായിരുന്നു. COVID-19 പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്ന പേരിൽ ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് സംഭാവന ചെയ്യുക എന്നായിരുന്നു ഹാക്ക് ചെയ്തു വന്ന ട്വീറ്റിൽ പറയുന്നത്. മോദിയുടെ വ്യക്തിഗത വെബ്സൈറ്റുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഈ ട്വിറ്റർ അക്കൗണ്ട് വേരിഫൈഡ് ആണ്. മാത്രമല്ല 25 ആളുകൾ ഫോളോ ചെയ്യുന്നുമുണ്ട്. സംഭവത്തിൽ ട്വിറ്റർ അന്വേഷണം ആരംഭിച്ചു. മറ്റ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ലെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായതെന്ന് ട്വിറ്റർ വക്താവ് പറയുന്നത്. അക്കൗണ്ട് സുരക്ഷിതമാക്കാൻ നടപടിയെടുത്തതായും അക്കൗണ്ട് നിയന്ത്രണം പിൻവലിച്ചതായും ട്വിറ്റർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, റിയൽ ന്യൂസ് കേരള. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഞങ്ങളുടെ വെബ്സൈറ്റ് www.realnewskerala.com സന്ദർശിക്കുക. നന്ദി.